റഷാസ് വൈബ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ. അപ്പൊ മക്കൾക്ക് കുറച്ച് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പോകുന്നതിന് മുമ്പ് ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് റെസിപ്പീസൊക്കെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. രാവിലെ തന്നെ ഞാനിതാ പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ തക്കാളി തോട്ടത്തിൽ രണ്ട് തക്കാളി നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് അതിങ്ങോട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. പഴുപ്പ് കുറച്ച് കൂടിയോന്ന് സംശയം, കാരണം ഇതാ സൈഡൊക്കെ ഇങ്ങനെ വിണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളിയാണല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറിയൊക്കെ വെച്ചപ്പോൾ. തക്കാളിയുടെ തൊട്ടടുത്ത് തന്നെ ഇതാ പച്ചമുളക് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള പച്ചമുളകാണ്. അതുപോലെ തന്നെ നല്ല എരിവുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പരിചരണം കുറവാണ്, ഈച്ചകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ രാവിലെ ഊത്തപ്പം ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാ ദോശമാവ് തന്നെയാണ് കേട്ടോ ഊത്തപ്പത്തിന് എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ചട്ടണി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുളക്, വറ്റൽ മുളക് ഒരു 4-5 എണ്ണം എരിവിന് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. മുളക് ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയിട്ടോ. അപ്പോൾ എണ്ണയിൽ നിന്ന് ഇതാ വേഗം എടുത്ത് മാറ്റിയാണ് ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസ് സബോള, എത്രയാണോ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് വഴഞ്ഞ് കിട്ടും കേട്ടോ. എല്ലാവർക്കും അറിയുന്ന ടിപ്പായിരിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഞാൻ മാവ് അരച്ച് വയ്ക്കുമ്പോൾ ഒരു 2-3 ദിവസത്തിനുള്ളതാണ് കേട്ടോ അരച്ച് വയ്ക്കാറുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഇതാ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാറാണ് കേട്ടോ. ആവശ്യത്തിന് മാത്രമാണ് ഞാൻ ഉപ്പ് ഇടാറുള്ളൂ. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പകുതി തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വറ്റൽ മുളക്, തക്കാളി, അതുപോലെ തന്നെ സബോള, ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് കടുക് പൊട്ടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കടുകൊക്കെ ഇതാ പൊട്ടിച്ചെടുക്കുകയാണ്. നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചട്ടണി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ഇതിലേക്ക് ഉള്ളി, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാറുള്ളത്, ഇത് ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ കറക്റ്റ് ഷേപ്പൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇനി മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അവർക്ക് പച്ചമുളകും ഉള്ളിയും ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ക്യാരറ്റ് ഇട്ടിട്ട് ജസ്റ്റ് ചെറിയ ചെറിയ ദോശകൾ ഇതാ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിതാ ഇനി ശരിക്കുള്ള ഊത്തപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് ജസ്റ്റ് മാവൊന്ന് കോരി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് അങ്ങനെ പരത്തണ്ട. അതിന് ശേഷം നമുക്കിതാ ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ക്യാരറ്റ്, തക്കാളി എല്ലാം ഇതിൻ്റെ മുകളിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള ഊത്തപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അതിന് കോമ്പിനേഷനായിട്ട് ഇതാ ഈ ഒരു മുളക് ചട്നി, നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഞാനിതാ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, സേമിയ പായസം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് ഞാൻ മുകളിൽ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ പാലും അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവരും കുടിച്ചു കേട്ടോ. അപ്പോൾ അതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. സിമ്പിളായിട്ടുള്ള പായസമാണ്.
അപ്പോൾ ക്ലാസ്സുള്ള ദിവസമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചോറിൻ്റെയും കറിയുടെയൊക്കെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞൂസ് ഇതാ അവിടെ മിന്നാമിനി എന്ന് പറഞ്ഞിട്ടുള്ള മാഗസീനിൽ വരച്ചുകൊണ്ടിരിക്കുകയാണ്, കളറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാലമായിട്ടോ ഈ ഒരു മിന്നാമിനി വാങ്ങിക്കാൻ തുടങ്ങിയിട്ട്. നല്ല ഒരു മാഗസീനാണ്, കുട്ടികൾക്ക് ഇതാ കളിക്കാനും പഠിക്കാനും കളറ് കൊടുക്കാനും കവിത പാട്ട് അതുപോലെ തന്നെ കഥകൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു മിന്നാമിനിയിലുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കാലമായി ഈ ഒരു മിന്നാമിനി വരുത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞാനും മക്കളും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ആറങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഡ്രസ്സും അതുപോലെ തന്നെ സ്കൂൾ ഐറ്റംസും ഒക്കെ വാങ്ങിക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് മോളിനെ ഒന്ന് ഡോക്ടറെ കാണിക്കും വേണം. ആറങ്ങോട്ടുകര തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങളിതാ പർദ്ദ ഷോപ്പിലേക്കാണ് പോകുന്നത് കേട്ടോ. സനാ ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള അറങ്ങോട്ടേരെയുള്ള പർദ്ദ ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മദ്രസ തുറന്നതുകൊണ്ട് ഉണ്ണിമോൾക്കും കുഞ്ഞൂസിനും പർദ്ദ എടുക്കാനായിട്ടാണ് കേട്ടോ അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞൂസ് ആദ്യമായിട്ടാണ് മദ്രസയിലേക്ക് പോകുന്നത്. അപ്പോൾ അവളുടെ പർദ്ദയാണ് ഇപ്പോൾ നോക്കുന്നത്. ദാ ഈ ഒരു പർദ്ദയാണ് കേട്ടോ അവൾക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ പല തരത്തിലുള്ള പർദ്ദകളും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പർദ്ദകളൊക്കെ ഉണ്ട്. ഇവിടുന്നാണ് പട്ടാമ്പിയിൽക്കും ഒക്കെ പർദ്ദകൾ തയ്ച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ഏത് മോഡൽ പറഞ്ഞു കൊടുത്താലും ഇവരിവിടെ തയ്ച്ചു തരുന്നുണ്ട്. അപ്പോൾ ഉണ്ണിമോളുടെ പർദ്ദയ്ക്ക് വേണ്ടിയിട്ടുള്ള അളവൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പർദ്ദയുടെ മോഡലൊക്കെ നോക്കുകയാണ്. അതുപോലെ തന്നെ ഏത് തുണിയാണ് വേണ്ടതെന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളത് ആ ബില്ലൊക്കെ റെഡിയായി. അങ്ങനെ ഞങ്ങൾ പൈസ ഒക്കെ അടച്ചിട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ ഒരേ മോഡലുള്ള 2 പർദ്ദയാണ് ഞങ്ങൾ എടുത്തത്. അതുപോലെ തന്നെ 2 മഫ്തയും അതിൽക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് താത്താടെ മോൾക്കുള്ളതാണ് ഒരു പർദ്ദ. രണ്ടുപേരും ഒരേ പ്രായമാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങളിതാ തൊട്ടപ്പുറത്തുള്ള ഫാൻസി കടയിലേക്കാണ് വന്നിട്ടുള്ളത്. സീനാസ് ഫാൻസി എന്നാണ് ഈ ഒരു കടയുടെ പേര്. അപ്പോൾ അവിടുന്ന് ഇതാ ചെരുപ്പ് വള സാനിറ്റൈസർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കുകയാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഫാൻസി അതുപോലെ തന്നെ ഇതാ മേക്കപ്പ് സെറ്റുകൾ അതുപോലെ ഗിഫ്റ്റ് ചെരുപ്പുകൾ അങ്ങനെയുള്ള എല്ലാ ബാഗുകൾ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഈ ഒരു ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവിടുന്ന് കുഞ്ഞൂസിന് കൂളിംഗ് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ വേറൊരു ഫാൻസി കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇതാ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. അങ്ങനെ സ്കൂളിൽക്കും മദ്രസയിൽക്കും ഉള്ള ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. തൊട്ടപ്പുറത്ത് ഇതാ ക്ലിനിക് ഉണ്ട്. അവിടുന്ന് ഇതാ മോളിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട് കേട്ടോ അവിടുന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് ഫേമസ് ബേക്കറി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ബേക്കറി ഉണ്ട്. അവിടുന്ന് ഷവർമയൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇതാ വേഗം ഷവർമയൊക്കെ കഴിക്കുകയാണ് കേട്ടോ.
നല്ല ഷവർമ്മയായിരുന്നു കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല കുരുമുളകും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഷവർമ്മയായിരുന്നു. പച്ചക്കറികൾ കുറവാണ് കേട്ടോ. സാധാരണ നമ്മൾ ഷവർമ്മ വാങ്ങിക്കുമ്പോൾ ഒരുപാട് ക്യാബേജും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ ഒരുപാട് ചിക്കൻ പീസാണ് ഉള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഓരോ പ്ലേറ്റിൻ്റെ കൂടെ ആ രണ്ട് കുബൂസാണ് വരുന്നത്. പിന്നെ ഉപ്പിലിട്ട ക്യാരറ്റ്, പൈനാപ്പിൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം. അപ്പോൾ മേടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൺബോക്സിങ് ഡ്യൂഡിൻ്റെ ഇൻട്രോ ഒക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇവർ അൺബോക്സ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പേന, പിന്നെ റബ്ബർ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് അവരുടെ കടയിലേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ സന്തോഷവും അവർക്കുണ്ടായിരുന്നു. കുറച്ച് ബേക്കറിയും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും മറക്കാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching.